ഹായ് ഹലോ അസ്സലാമു അലൈക്കും നമസ്കാരം. വെൽക്കം ബാക്ക് ടു ബിലൂസ് വേൾഡ്. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഇറച്ചിപ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 250 ഗ്രാംസ് ബീഫാണ്. ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും, പിന്നെ ഒരു 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനത് വേവിക്കാനായി വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിതിനേക്ക് ആവശ്യമുള്ള സവാള അരിഞ്ഞെടുക്കാം. അപ്പം ഞാനിവിടെ 2 വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചെറുതായി ചോപ്പ് ചെയ്തെടുക്കാം. ഞാൻ ഈ സവാളയ്ക്കൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഒരു പീസ് ഇഞ്ചി, പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി, പിന്നെ 5 പച്ചമുളക്. ഇത്രയും കൂടിയാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. അത് നമുക്കൊന്നുകിൽ ചെറുതായി അരിഞ്ഞെടുക്കാം, ഇല്ലെങ്കിൽ പേസ്റ്റ് ആക്കി എടുക്കാം. ഞാനിത് ചെറുതായി അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇതിനുള്ള മസാല റെഡിയാക്കാനായി ഞാനിവിടെ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പേസ്റ്റാണ് ആക്കുന്നത്, പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ വഴറ്റിയ ശേഷം അതിലേക്ക് നമുക്ക് നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് സോഫ്റ്റ് ആകുന്ന വരെ ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റാം. ഒരു 1/2 ടീസ്പൂൺ ചില്ലി പൗഡറും, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വഴന്ന് വരുമ്പോഴേക്ക് നമ്മുടെ ബീഫ് റെഡി ആവുകയാണെങ്കിൽ അതിൻ്റെ വിസിലൊക്കെ പോയി കഴിഞ്ഞാൽ അതൊന്ന് ഓപ്പണാക്കി നമുക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. വല്ലാണ്ട് അരിഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ മസാലയ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സാക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനാവശ്യമുള്ള ഡോ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ 2 കപ്പ് മൈദയാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് ഓയിൽ കൂടി ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. ഒരു ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുക. ചെറിയ ചൂടുള്ള വെള്ളമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇത് പെട്ടെന്ന് പരത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ഡോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉരുളകളാക്കി ഇതിനൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിത് റൗണ്ടിൽ പരത്തിയ ശേഷം 2 സൈഡിലായിട്ട് ഇതിന് മസാല ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി എല്ലാ സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, നന്നായി ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
പ്രസ് ചെയ്ത ശേഷം നമുക്ക് ഒരു കട്ടർ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് സൈഡ് കട്ട് ചെയ്തെടുക്കാം. സൈഡും നടുവിലൂടെ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിപ്പോൾ 2 ഇറച്ചിപ്പത്തിരി റെഡിയായി കിട്ടും. ഇനി ഇങ്ങനെയല്ലാതെ നമുക്കിത് സമൂസക്കൊക്കെ ചെയ്യുന്ന പോലെ ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇത് റൗണ്ടിൽ പരത്തിയ ശേഷം 4ആയിട്ട് കട്ട് ചെയ്തു. അപ്പോൾ ഒരെണ്ണത്തെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് മസാല നിറച്ച ശേഷം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മസാല എത്രയാണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ താല്പര്യം പോലെ നിങ്ങൾക്ക് ഒന്നുകിൽ ഇതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ കട്ടർ വെച്ച്, അതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നതിലും എളുപ്പം കട്ടർ യൂസ് ചെയ്ത് കട്ട് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിൽ നന്നായി ചൂടായി വന്ന ശേഷം അതിലേക്ക് ഡീപ് ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു സൈഡ് ബ്രൗൺ കളറായ നമുക്കിതൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ ഒന്ന് കമൻറ്റായി എന്നെ അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയൊരു റെസിപ്പിയായിട്ട് ഇൻഷാ അല്ലാഹ് കാണാം. അതുവരെ ടേക്ക് കെയർ. ബൈ ബൈ. അസ്സലാമു അലൈക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.